അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ വ്ലോഗ് സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ബർത്ത്ഡേ ആയിരുന്നെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും അറിയുണ്ടാവും, ബാബി. അപ്പോൾ ബാബീൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ വീട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ബാബി ഇന്നലെ തന്നെ വന്നിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബാബി ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ഫൈസലഖാനം അങ്ങോട്ട് എത്തിക്കണം രാത്രി 12 മണിക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സമയം 11 മണി ആയിട്ടുണ്ട്. 11:50 ആകുമ്പോൾ ഞാൻ ഫോൺ വിളിക്കണം ബാബിനെ. ബാബി ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഫൈസലഖാനം അങ്ങോട്ട് എത്തിക്കണം. അപ്പോൾ വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, എന്താ പറയണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും വന്നാൽ അങ്ങനെ ബാക്കി വീഡിയോയിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇന്നലെ ഡെക്കറേറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ കുറച്ച് ഷൂട്ട് ചെയ്തതായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് ബാബി ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത്. ബാബി ഫൈസൽഖാനോട് പറഞ്ഞത് എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ബോറടിച്ചിട്ട് ഞാൻ അവൾ വിളിക്കുന്നുണ്ട് പറഞ്ഞിട്ടാണ് ബാബി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വിളിക്കാൻ വരുന്ന നേരം ബാബിനോട് ഞാനിവിടെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കും, ഗേറ്റ് തുറക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ബാബി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് ഫുള്ള് കൊള്ളാം, കാരണം നമ്മൾ ഡെക്കറേറ്റ് ചെയ്തതൊക്കെ കാണും, പ്ലാനിങ് ഒന്നും നടക്കില്ല. അപ്പം ബാബി പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, ഓക്ക് സുഖമില്ല, നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞെങ്ങാണ്ട് ബാബി വേഗം ഗേറ്റിൻ്റെ അവിടെ പോയി നിന്ന്. അതാണ് ഇന്നലെ ഉണ്ടായത്, അങ്ങനെ വേഗം പോയി. 18-ാം തീയതിയാണ് ഫൈസൽഖാൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് 16-ാം തീയതി വൈകുന്നേരമാണ്. പിന്നെ 17-ാം തീയതി നമുക്ക് സമയമില്ലല്ലോ, കാരണം രാത്രി 12 മണി ആകുമ്പോൾ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ രീതി നമ്മൾ 16-ാം തീയതി തന്നെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം രാത്രി എന്ത് പറഞ്ഞിട്ടാണ് ബാബി കൊണ്ടുവരാനില്ല എന്നൊന്നും നമുക്കറിയില്ല. ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട്, കാരണം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തത് ഫുള്ള് വേസ്റ്റായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മൂപ്പരാക്കനെ അങ്ങോട്ട് എത്തിക്കണം. എന്തായി ബാബിയെ? ബാബി ബാബിയുടെ ഹസ്ബൻഡിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, നാളാണ് ബർത്ത്ഡേ, അപ്പൊ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിലാണ്. മറ്റന്നാള്? അതന്നെ മറ്റന്നാള്. പിന്നെ നമ്മളെ ബാബി 6 മന്ത് പ്രഗ്നൻ്റ് ആണ് കേട്ടോ, എല്ലാവരും ദുആ ചെയ്യുക നല്ല രീതിയിലൊക്കെ ഡെലിവറി നടക്കാൻ. എനിക്ക് ഈ ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനെ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കുക, അത് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാനിങ്ങനെ കൂടുതലായിട്ടൊന്നും ആർക്കും അങ്ങനെ സർപ്രൈസ് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സർപ്രൈസ് ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ബാബിൻ്റെ ഐഡിയാസാണ് കേട്ടോ. ബാബിൻ്റെ വീട്ടിൽ വെച്ചിട്ട് നടത്താനാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ബാബിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ഡെക്കറേറ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം കക്ഷി അവിടെ ഫുൾ ടൈം വീട്ടിലുണ്ടാവും. അപ്പോൾ എൻ്റെ വീട്ടിലാവുമ്പോൾ അതൊന്നും കാണില്ല, പക്ഷെ ആളങ്ങോട്ട് എത്തിക്കലാണ് വലിയ ടാസ്ക്. അതെന്താവുമെന്ന് അറിയില്ല.
നമ്മളെ കേക്ക് വരാനുണ്ട്, കാൻഡില് വരാനുണ്ട്. അപ്പം നമ്മളെ ഡെക്കറേഷൻസും പരിപാടികളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് ബാബി ഇപ്പം വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ഫാമിലീസ് വരുന്നുണ്ടെന്ന്. അപ്പോൾ അവരെടുത്തായിരുന്നു കേക്കൊക്കെ ബാബി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുപോലെ ഇനി ക്യാൻഡിൽസൊക്കെ വെച്ച് ഞാൻ സെറ്റ് ചെയ്യാണ്. സമയം 11:50 ആയിട്ടുണ്ട്. 10 മിനിറ്റും കൂടി ഉള്ളപ്പോൾ 12 മണി ആകുമ്പോഴാണ് ബാബി ഫൈസൽ ഖാനായിട്ട് വരിക. അപ്പം കുറച്ച് നേരത്തെ വിളിച്ചീനു അവിടുന്ന് പുറപ്പെട്ടേക്കണ് പറഞ്ഞിട്ട്. ഹാപ്പി അവിടെ ഉണ്ടാവില്ല.
ഫോക്ക് വേണ്ടി ഇരിക്കാൻ പറഞ്ഞതാ. ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ അടിപൊളിയായിട്ടാണ് കഴിഞ്ഞു. ഞാനിപ്പം എൻഡിങ് പറയുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഇവർ പോകുമ്പോൾ 3:30 ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ റാഹത്തായി കഴിഞ്ഞു. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു.